എന്തിന് ഇവർ കാർ കത്തിച്ച് സ്വയം ഇല്ലാതെ? തിരുവല്ല വേങ്ങലിൽ കാറിന് തീ കൊളുത്തി ദമ്പതികൾ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ മകൻ ലഹരിക്ക് അടിമ ആയതിൻ്റെ മനോവിഷമം കാരണം ജീവനെടുക്കുന്നു. ഇതിന് മറ്റാരും ഉത്തരവാദികളല്ല എന്ന്. തുകലശ്ശേരി സ്വദേശികളായ രാജു തോമസ്, 69 വയസ്സ്, ഭാര്യ ലൈജി തോമസ്, 63 വയസ്സ് എന്നിവരാണ് ഇപ്രകാരം കുറിപ്പെഴുതി വെച്ച് കാറിനുള്ളിൽ തീ കൊളുത്തി ജീവനൊടുക്കിയത്. ഇവരുടെ മകൻ തൊടുപുഴയിലെ സ്വകാര്യ ലഹരിമുക്ത കേന്ദ്രത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. നീ ചികിത്സിക്കുവാൻ തങ്ങളുടെ കയ്യിൽ പണമില്ലെന്നും പോലീസ് ഇടപെട്ട് തുടർ ചികിത്സ നൽകണമെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ദമ്പതികളുടെ വീട്ടിൽ നിന്നാണ് ഈ കുറിപ്പ് പോലീസ് കണ്ടെടുത്തത്. മകൻ മയക്കുമരുന്നിന് അടിമയായിരുന്നു എന്നും ലഹരിക്കടിമയായതുകൊണ്ടാണ് ഭാര്യ മകനെ ഉപേക്ഷിച്ചു പോയതെന്നും സ്വത്തിനു വേണ്ടി മകൻ മാതാപിതാക്കളെ സ്ഥിരം ദ്രോഹിക്കാറുണ്ടായിരുന്നുവെന്നും യു എയിൽ രാജുവിനൊപ്പം ജോലി ചെയ്തിരുന്ന പുതുപ്പള്ളിക്കാരനായ ജെയിംസ് ITV ന്യൂസിനോട് വെളിപ്പെടുത്തി. എന്റെ പേര് ജെയിംസ്, ഞാൻ ഇവിടെ പുതുപ്പള്ളി നിന്നാണ് വിളിക്കുന്നത്. ഞാൻ വിളിച്ചത് ഇന്നലെ തിരുവല്ലയിൽ ഒരു കാറിന് തീ പിടിച്ച് രണ്ട് ദമ്പതികൾ മരിച്ചല്ലോ. അതെ സാറേ, അത് ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ വർക്ക് ചെയ്തത്, ഞാൻ ഖത്തറിലായിരുന്നു. അദ്ദേഹം വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടൊരു മനുഷ്യനായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. എനിക്ക് ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ ഇവിടെ മെയിൻ നേഴ്സ് മറ്റായിരുന്നു. ഇവിടെ വന്നിട്ട് ചുരുക്കം പറഞ്ഞാല് ഡ്രഗ്സ് അഡിക്റ്റ് ആയിട്ട് ഒരു ഭയങ്കര പീഡനമായിരുന്നു. അവനെ തൊടുപുഴ ഒത്തിരി അടുത്തുകൊണ്ട് ട്രീറ്റ് ചെയ്തു. മരിച്ച ആളിന്റെ മകനായിരുന്നു ഡ്രഗിന് അഡിക്റ്റ് ആയത്. പിതാവിന് ഒരു കുഴപ്പമില്ലായിരുന്നു ഉള്ളിലേക്ക്. അതിൽ മനമെടുത്താണ് ആത്മഹത്യ ചെയ്തത്. അവനിപ്പോ തൊടുപുഴ ഒരു ഡി അഡിക്ഷൻ സെന്ററിലോ മറ്റോ ആക്കിയിരിക്കുകയായിരുന്നു. അവിടെ അവർക്ക് സഹിക്കാൻ മേലാതെ അവിടുന്ന് വിളിച്ച് പറഞ്ഞു, പുള്ളിയോട് പറഞ്ഞു, ഇവിടുന്ന് കൊണ്ടുപോക്കൂ, അവനെ ഞങ്ങൾക്ക് പിന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ പയ്യന് 25,000 rupees കൊടുത്തോണ്ടിരിക്കുന്നു അങ്ങോട്ടേ, ഈ ട്രീറ്റ്മെന്റിനൊക്കെ ആയിട്ടെ. ഒത്തിരി പൈസ കൊടുത്തു, അതൊന്നും കാര്യമാകുന്നില്ല. അവൻ ഇടയ്ക്ക് വരും, വന്ന് ഇവിടെ പ്രശ്നമാകും. ഒടുവിൽ ഈ പുള്ളിയുടെ പ്രോപ്പർട്ടി, വീടും കാര്യങ്ങളൊക്കെ ഇവന് എഴുതി അവന്റെ പേര് എഴുതി കൊടുക്കണം എന്ന് പ്രശ്നമായി. ഇത് എത്ര വയസ്സുള്ള മകനായിരുന്നു ഇവൻ? ഇവൻ കല്യാണം കഴിച്ചതാണ്, പക്ഷേ ഡൈവേഴ്സ് ആണ്. പെണ്ണും കൊച്ചു ഇപ്പൊ യു എയിലുണ്ട്, അതിന് ഒരു കൊച്ചുണ്ട്. അവര് ഡൈവേഴ്സ് ആയി, ശല്യം സഹിക്കാൻ വരാൻ. ഇവന് ഒരു 36 അതിൽ കൂടുതലില്ല, 35-36 ഉള്ളൂ. അങ്ങനെ സ്വത്തുക്കളെല്ലാം ഇവന്റെ പേര് എഴുതിയും കൊടുത്തു? കൊടുത്തില്ല. കൊടുക്കണമെന്നും പറഞ്ഞ പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഇദ്ദേഹം ഇവനൊരു മകനുണ്ട്, അവന്റെ വൈഫും മകനും അവരുടെ പേരിലാണ് എഴുതി വെച്ചത്. കാരണം ഇവന്റെ പേര് എഴുതി വെച്ചിട്ട് കാര്യമൊന്നുമില്ല, ഇവനെ അത് കൊണ്ടു വിറ്റ് നശിപ്പിക്കും. ഈ മരിച്ച ആളിന്റെ പിതാവ് PWD ഒരു വർക്ക് സൂപ്രണ്ടായിരുന്നു. അവരൊക്കെ നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരായിരുന്നേ. അദ്ദേഹം വളരെ സാധുവായിരുന്നു, യാതൊരു വിധമായ ലഹരിയോ ഒരു സ്മോൾ പോലും അടിക്കുന്നവനല്ലായിരുന്നേ. തിരുവല്ല തോരശ്ശേരി ഈ ചെമ്പോരിമുക്കിലാണ് ഇവരുടെ വീട്, ചെമ്പോരിമുക്കെന്ന് പറയും. പിന്നെ ഇവന്റെ സാമ്പത്തികമായിട്ട് ഇവൻ തകർന്നുപോയി. അവിടെ വലിയ ഏണിങ്സ് ഒന്നും ഇല്ലായിരുന്നു. ദോഹയിലുണ്ടായിരുന്നത് ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയാണ്. ഞാൻ അവിടുത്തെ ഓഫീസിലെ അക്കൗണ്ടന്റ് ആയിരുന്നു, ചീഫ് അക്കൗണ്ടന്റ് ആയിരുന്നു. എന്റെ ഞങ്ങളുടെ കമ്പനിയുടെ സൈഡ് വർക്ക്ഷോപ്പിലെ പുള്ളി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത്ര വലിയ കാര്യമായ ഇതൊന്നും സമ്പാദ്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഉള്ളതൊക്കെ പുള്ളി വീട് പണിയാനും ഒക്കെ ആയിട്ടൊക്കെ ഇതായി ചെയ്തു. പിന്നെ പുള്ളി ബ്രദറിന്റെ കുറച്ച് ഒരു 10 cents സ്ഥലം അടുത്തങ്ങനെ അതും പുള്ളി വാങ്ങിച്ചു. എന്നാലും ബ്രദർ ബോംബെയിലാ, ബ്രദറിന്റെ കീഴിലായിരുന്നു ഇവൻ ജീവിച്ചോണ്ടിരുന്നത്. പക്ഷെ ബ്രദറിനെ ഇവന്റെ ഏട്ടനാണ്, അത് മരിച്ചാളുടെ ഏട്ടൻ, തമ്പി എന്ന പുള്ളി പേര്. ആ പുള്ളി പറഞ്ഞതൊന്നും കേൾക്കത്തൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പുള്ളി അത് സഹിക്കാതെ പുള്ളി പിന്നെ ഇവർക്ക് സ്ഥലം കൊടുത്തിട്ട് ബോംബെക്ക്, പുള്ളിക്ക് ഒരു മകളേ ഉള്ളൂ, അവർ ബോംബെയിലാ. ഒരു അതിദാരുണമായ ഒരു സംഭവമായി പോയി. കാരണം ഞങ്ങൾ അവനെ റിജോ എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്, റിജോയ്ക്ക് ഇത് പറ്റിയതെ. നമ്മുടെ ഫാദറും ഒരു സൺഡേ സ്കൂൾ അധ്യാപനമൊക്കെ ആയിരുന്നു, ജോർജ എന്ന് പറയും, ജോർജ് സാർ. ഇന്നലെ വീട് പോയി പരിശോധിച്ചു, വീട്ടിൽ നിന്നും പുള്ളിയുടെ മരണമൊഴി എഴുതിയ ലെറ്റർ കിട്ടിയായിരുന്നു. അതിലെഴുതിയിരുന്നു വളരെ മനംതൊന്നാണ് മരിക്കുന്നത്, അവന്റെ മകന് വേണ്ടതായ സഹായങ്ങൾ ഗവൺമെന്റ് ചെയ്യണം, അവനെ ട്രീറ്റ് ചെയ്യണം, ലെറ്റർ എഴുതി വെച്ചിരിക്കുന്നത്. വേങ്ങലിൽ വെച്ചാണ് ഈ സംഭവം. വേങ്ങലിൽ പറയുന്ന ഈ റിജോയുടെ ഭാര്യയുടെ വീടിന് അവന്റെ അടുത്തെങ്ങാണ്ട്, ആ സൈഡിലെങ്ങാണ്ടാണ് ഈ സംഭവം നടക്കുന്നത്. വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആളാണ്, വളരെ ഡിസിപ്ലിൻഡ് എംപ്ലോയി ആയിരുന്നു ഞങ്ങളുടെ കമ്പനിയിൽ, ഏറ്റവും ഡിസിപ്ലിൻഡ് എംപ്ലോയി ആയിരുന്നു. നമ്മുടെ നാട്ടിലെ ഈ ഡ്രഗ്സിന്റെ അത് ഭയങ്കരമായിരിക്കും കേട്ടോ, പിള്ളേര് ഈ ഒരു പോക്ക് വളരെ ഡേഞ്ചറസ് ഇതിലേക്കാണ് പോയിരിക്കുന്നത്. നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് പോയി. പലയിടത്തും കൊണ്ടുപോയി കുറച്ച് നാളൊക്കെ ശരിയാവും, അവരെ പേര് സന്തോഷിക്കുമോ, ശരിയായാലോ നേരെയായാലോ എന്നൊക്കെ വിചാരിക്കും. പിന്നെയും അവൻ അതിലേക്ക് തന്നെ പോകും. ഇവൻ കുറച്ച് നാൾ ബെഹ്റലായിരുന്നു, ബെഹ്റലിലും ചെന്നിട്ടും അവിടെയും പ്രശ്നമായി. അവിടെ അറബി പിള്ളേരൊക്കെ ആയിട്ട് ഇത് തന്നെ പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കയറ്റി വിടുവാൻ ചെയ്തു. അവിടെ എങ്ങനെ പറയാൻ, ജയിലിലെങ്ങനെ കിടന്ന് അതിലങ്ങ് പോയേന്. പക്ഷെ ഇവിടെ വന്ന് ഇവർക്ക് ഇങ്ങനെ അവസ്ഥ പറ്റും. കേരളത്തിൽ നിന്ന് നടക്കുന്ന പല ആത്മഹത്യകളുടെയും യഥാർത്ഥ കാരണം അന്വേഷിച്ച് ചെന്നാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അമിത മദ്യപാനം കൊണ്ടും മയക്കുമരുന്നുകളുടെ ഉപയോഗം കൊണ്ടും ഉണ്ടാകുന്ന മാനസിക ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ടും പിന്നീടത് ഒരു സാമൂഹിക പ്രശ്നവുമായി മാറുമ്പോഴാണ് എന്നാണ്. അങ്ങനെ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായി ഇവർ സ്വയം ഒടുങ്ങുന്നു. അതുമല്ലെങ്കിൽ ഇവരെ കൊണ്ട് പൊറുതിമുട്ടിയ ഇരകൾ ജീവനൊടുക്കും. അല്ലെങ്കിൽ ഇവരുടെ ശല്യം സഹിക്കാൻ കഴിയാത്ത ആരെങ്കിലും ഇവരുടെ ജീവനെടുക്കുന്നു. ജനങ്ങളെ സഹായിക്കാൻ സർക്കാർ മുക്കിന് മുക്കിന് ബാറുകളും ബിവറേജ് ഔട്ട്ലെറ്റുകളും ഷാപ്പുകളും ബിയർ പാർലറുകളും തുറന്നു വച്ചിരിക്കുന്നു.
വില വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ലഭിക്കുന്ന ശമ്പളം മദ്യത്തിന് പോലും തികയാതെ വരുമ്പോൾ അവർ മറ്റു പല മാർഗങ്ങളിലേക്ക് തിരിയുന്നു. ഇത് പലരുടെയും കുടുംബത്തിൻ്റെ താളം തെറ്റിക്കുന്നു. ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഇന്ന് ഇതുമൂലം കണ്ണീർക്കയത്തിലാണ്. സ്ത്രീകൾ പലരും ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നത് തീവട്ടിക്കൊള്ളക്കാരായ മൈക്രോ ഫിനാൻസുകാരുടെയും ബ്ലേഡുകാരുടെയും കയ്യിൽ നിന്നും പണം കടം മേടിച്ചാണ്. തവണകൾ മുടങ്ങുമ്പോൾ ഇവർ വീട്ടിൽ കയറി പരസ്യമായി നാണം കെടുത്തുമ്പോൾ പലരും ആത്മാഭിമാനത്താൽ ജീവനൊടുക്കുന്നു. ഇതൊക്കെ അതാത് എഡിഷനുകളിലെ ഒറ്റക്കോളം ചരമ പേജുകളിൽ മാത്രം ഒതുങ്ങുന്നു. ഇന്ന് കേരളത്തിലെ സ്കൂളുകളുടെ പരിസരത്തും ക്യാമ്പസുകളിലും പല ബസ് സ്റ്റാൻഡുകളിലും രാസലഹരികൾ സുലഭമായി ലഭിക്കുന്നു. പല കുട്ടികളും ഇതിൻ്റെ കാരിയർമാരായി കഴിഞ്ഞു. ലഹരിക്ക് അടിമയായി യാതൊരു ഇമോഷനുമില്ലാതെ ഇമോഷണലി ഇൻസുലേറ്റഡായ ധാരാളം കുട്ടികളെ നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കും. തലസ്ഥാന നഗരിയിൽ ഉൾപ്പെടെ എല്ലാ നഗരങ്ങളിലും സ്മോക്ക് പാർട്ടികൾ പുലർച്ചെ വരെ നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അമ്മായിയച്ഛൻ്റെ ബാറിലാണ് ഇത്തരം ലഹരി പാർട്ടികൾ സ്ഥിരമായി നടക്കുന്നത്. അടിമാലിയിലെ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം കണ്ട ഒരു ദൃശ്യം കാണുക. ഒരു വശത്ത് ആഘോഷവും ആവേശവും നുരഞ്ഞു പൊങ്ങുമ്പോൾ ഇവരെ പ്രതി ഇവരുടെ ശല്യം സഹിക്കവയ്യാഞ്ഞ് ഇവരുണ്ടാക്കുന്ന ബാധ്യതകൾ താങ്ങാനാവാതെ മരിക്കുന്നവരുടെ എണ്ണം കേരളത്തിൽ കൂടിക്കൂടി വരികയാണ്. എത്ര പേർ മരിക്കുവാൻ പോലും സാധിക്കാതെ ജീവശവങ്ങളായി ജീവിച്ചു തീർക്കുന്നു. തിരുവല്ലയിൽ രാജു തോമസ് ഭാര്യയുമൊത്ത് സ്വയം തീ കൊളുത്തി മരിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ മരണത്തിൽ ആരും ഉത്തരവാദികളല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ കേസ് ഡയറി മടക്കാമെന്ന് കരുതരുത്. ആ മകന് ഈ മാതാപിതാക്കളുടെ മരണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാവില്ല. അതിലെല്ലാം ഉപരി ഈ മകന് ഇതുപോലെയുള്ള മക്കൾക്ക് ഭർത്താക്കന്മാർക്ക് ലഹരി യഥേഷ്ടം ലഭ്യമാക്കുവാൻ അവസരമൊരുക്കുന്ന ഈ സർക്കാരിന് ഈ കൊലപാതകത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധ്യമല്ല. ഇച്ഛാശക്തിയുള്ളൊരു ഭരണാധികാരി ഒരു സർക്കാരാണ് ഈ നാട് ഭരിക്കുന്നതെങ്കിൽ ഇവിടെ ഒരുത്തനും മയക്കുമരുന്ന് കച്ചവടം നടത്തില്ല. മദ്യപരിമാനം കൊണ്ട് മാത്രം ഒരിക്കലും ഒരു സർക്കാർ ഓടിക്കില്ല. മയക്കുമരുന്ന് കച്ചവടത്തിൻ്റെ പേരിൽ നേതാക്കളുടെ മക്കളെ പിടിച്ചിട്ടുള്ളതല്ലാതെ ഇവന്മാരുടെ ആരുടെയെങ്കിലും മക്കൾ ആത്മഹത്യ ചെയ്തതായി നാം കണ്ടിട്ടുണ്ടോ? ഈ നികൃഷ്ടജീവികൾ നമ്മുടെ നാട് ഭരിക്കുന്നത് തുടരുന്നിടത്തോളം കാലം ആത്മഹത്യകളും പെരുകിക്കൊണ്ടേയിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.